Hello guys, welcome back to my channel. Here നമ്മൾ വീണ്ടും ഒരു unboxing review വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ കീബോർഡ്, ഇന്ററിന്റെ ടൈപ്പിസ്റ്റ്. ഈ കീബോർഡ് നമുക്ക് വിൻഡോസ് 95, വിൻഡോസ് 98, വിൻഡോസ് ME, NT, 2000, XP, 10 എന്നീ വിൻഡോസ് വെർഷനിൽ കമ്പാറ്റബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഏതാണ്ട് 500 രൂപയ്ക്ക് അടുത്താണ്. ഇതിന് 1 ഇയർ വാറണ്ടിയും ഉണ്ട്. നമുക്ക് നേരെ അൺബോക്സിംഗിലോട്ട് കിടക്കാം. ഈ കീബോർഡ് ഒരു റാപ്പിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ഔട്ട് പോകുന്നത് ഒരു USB കേബിളിലാണ്. പിന്നെ ഇതിന് ബോർഡർ ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് ഈ കീബോർഡ് കാണാൻ. പിന്നെ ഇത് നല്ല അടിപൊളി കീസാണ്. കീസിന് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നമുക്ക് ഈ ബോക്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് സംസാരിക്കാം ഇതിനെപ്പറ്റി. ഇതിനകത്ത് നമ്പർ കീപാഡ് ഉണ്ട്. പിന്നെ നമ്മുടെ 3 ലൈറ്റുകളുമുണ്ട്. ഇത് ക്യാപ്സ് ലോക്കിന്റെ ലൈറ്റ്, ഇത് ഓൺ ആവുന്ന ഇൻഡിക്കേറ്റർ ലൈറ്റ്, പിന്നെ ഡൗൺലോഡിങ്ങിന്റെ ലൈറ്റ്. പിന്നെ ഇത് ബാക്കി കീകൾ. നമുക്ക് ഇതിനകത്ത് റുപ്പി കീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇന്ററിന്റെ ബ്രാൻഡിങ് കാണാം. ഇവിടെ ഡയറക്ഷൻസ് കീസ് കാണാം. പിന്നെ ഇവിടെ വിൻഡോയുടെ കീ കാണാം. ആൾട്ട് കീ ഉണ്ട്, കൺട്രോൾ കീയും ഉണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിലിട്ട് നോക്കുകയാണെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ടാണ് അസംബിൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇനി സൈഡിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇത് ഞാൻ എൻ്റെ ലാപ്ടോപ്പിലാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനത് ഓൾറെഡി പ്ലഗ് ചെയ്തിരിക്കുകയാണ്. ചെയ്യാൻ പോകുന്നത് മൈക്രോസോഫ്റ്റ് വേർഡിലാണ്. ഞാൻ വേർഡ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. വേർഡ് ഓപ്പൺ ആക്കി ഇനി നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ലാഗ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് നല്ല സൂപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് വേണം ടൈപ്പ് ചെയ്യാം. എത്ര സ്പീഡിൽ ടൈപ്പ് ചെയ്താലും നല്ല വേഗം ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇത് നല്ല പ്ലസ് പോയിന്റ് ആണ്. ഇനി നമുക്കിതൊന്ന് ക്യാൻസൽ ചെയ്യാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ അൺബോക്സിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം അതിനടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ പ്രണവ് ടിസ്കി സൈനിങ് ഔട്ട്.